പല്ലുവേദന വന്നാൽ എന്താ ചെയ്യേണ്ടത് എന്ന് എല്ലാവർക്കും അറിയാം. ചിലപ്പോൾ വേദന ഗുളിക കഴിക്കും, ചിലപ്പോൾ ദന്ത ഡോക്ടറെ കാണിക്കും, പല്ലെടുക്കേണ്ടി വന്നാൽ പല്ലെടുക്കും, അല്ലെങ്കിൽ റൂട്ട് കനാൽ പോലെയുള്ള മറ്റു ചികിത്സകൾ ചെയ്യും. എന്നാൽ ഗർഭസ്ഥ കാലയളവിൽ പല്ലുവേദന വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളത് പലർക്കും ആശങ്കയാണ്. പല്ലെടുക്കാൻ പറ്റുമോ, റൂട്ട് കനാൽ പോലെയുള്ള മറ്റു ചികിത്സകൾ ചെയ്യാൻ പറ്റുമോ എന്നിങ്ങനെ പലതാണ് സംശയങ്ങൾ. ഈ സംശയങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിഹരിക്കുന്നത്. മിക്ക സ്ത്രീകളിലും ഗർഭസ്ഥ കാലയളവിൽ പല്ലുവേദന അനുഭവപ്പെടാറുണ്ട്. ഇതിനുള്ള പ്രധാന കാരണം ഹോർമോൺ പ്രക്രിയയിലുള്ള പെട്ടെന്നുള്ള മാറ്റവും അതുപോലെ തന്നെ ഭക്ഷണ രീതികളിൽ വരുന്ന മാറ്റവുമാണ്. ഈ രണ്ട് കാരണങ്ങളാണ് പെട്ടെന്നുള്ള പല്ലുവേദന ഈ ഒരു കാലയളവിൽ കൂടുവാൻ കാരണം. പെട്ടെന്നുള്ള ഭക്ഷണ പ്രക്രിയയിലെ മാറ്റം വായിലെ pH-ലും മാറ്റങ്ങൾ കൊണ്ടുവരും. ഈ മാറ്റങ്ങളാണ് പിന്നീട് മോണരോഗത്തിനും പല്ലിൽ ചെറിയ സുഷിരങ്ങളുള്ളത് പെട്ടെന്ന് തന്നെ വലുതായി പല്ലുവേദനയ്ക്കും കാരണമാവുന്നത്. ഗർഭകാലത്തിൻ്റെ ആദ്യ മാസങ്ങളിൽ തുടർച്ചയായി പല സ്ത്രീകളിലും ഛർദി അനുഭവപ്പെടാറുണ്ട്. ഈ ഛർദി മൂലം വായിലുണ്ടാവുന്ന അസിഡിറ്റി അല്ലെങ്കിൽ ആസിഡ് കണ്ടൻറ്റ് ആസിഡ് ഇറോഷന് കാരണമാവുകയും പല്ലിൽ ചെറിയ സുഷിരങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. എന്നാൽ രണ്ടും മൂന്നും നാലും മാസം ഇത് തുടർന്ന് നിൽക്കുന്നതുകൊണ്ട് ഈ ചെറിയ സുഷിരങ്ങൾ പൊടുന്നനെ വലുതായി പല്ലുവേദനയ്ക്ക് കാരണമാവുകയും ചെയ്യും. ഗർഭസ്ഥ കാലയളവിലെ ആദ്യത്തെ മൂന്ന് മാസം അഥവാ ഫസ്റ്റ് ട്രൈമസ്റ്ററിലുള്ള ഗർഭിണികളാണ് ചികിത്സയ്ക്ക് വരുന്നത് എന്നുണ്ടെങ്കിൽ സുരക്ഷിതമായ ആൻറ്റിബയോട്ടിക്കുകളും വേദന സംഹാരികളും ഉപയോഗിച്ച് ചികിത്സ നടത്തുകയാണ് പതിവ്. എമർജൻസി അല്ലാത്ത എല്ലാ ചികിത്സാ രീതികളും ആദ്യത്തെ മൂന്ന് മാസത്തിൽ അഥവാ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നീട്ടിവെക്കാറാണ് പതിവ്. എമർജൻസി അല്ലാത്ത ചികിത്സാ രീതികൾ എന്ന് പറയുമ്പോൾ പല്ല് പോടടയ്ക്കുക അല്ലെങ്കിൽ പല്ല് ക്ലീൻ ചെയ്യുക, റൂട്ട് കനാൽ പോലെയുള്ള എല്ലാ ചികിത്സകളും ആദ്യത്തെ മൂന്ന് മാസം കഴിഞ്ഞിട്ട് ചെയ്യാറാണ് പതിവ്. റൂട്ട് കനാൽ പോലുള്ള ചികിത്സാ രീതി തുടർന്നുകൊണ്ടിരിക്കുന്ന വേളയിൽ ഒരു സ്ത്രീ ഗർഭം ധരിച്ചാൽ എന്ത് ചെയ്യും എന്നുള്ള സംശയം പലർക്കും ഉള്ളതാണ്. റൂട്ട് കനാൽ പോലെയുള്ള ചികിത്സാ രീതിയുടെ ഇടയ്ക്ക് വെച്ചാണ് ഗർഭധാരണം സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ചികിത്സ നിർത്തിവെക്കേണ്ട ആവശ്യമില്ല. ദന്ത ഡോക്ടർ നിങ്ങൾക്ക് നൽകുന്ന കറക്റ്റ് അപ്പോയിൻമെൻറ്റ് പാലിച്ച് ഡോക്ടറെ സമീപിക്കുക. എക്സ്റേ പോലെയുള്ള ചികിത്സാ രീതികൾ മാത്രമേ ഈ അവസ്ഥയിൽ മാറ്റിവെക്കേണ്ടതുള്ളൂ. തുടർ ചികിത്സ ചെയ്ത് റൂട്ട് കനാൽ നിങ്ങൾക്ക് മുഴുവനാക്കാവുന്നതാണ്. റൂട്ട് കനാൽ പോലെയുള്ള ചികിത്സകളിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം എക്സ്റേ എടുക്കേണ്ട സാഹചര്യം വരാറുണ്ട്. എന്നാൽ ഗർഭിണികളിൽ ഭ്രൂണ വളർച്ചയെ റേഡിയേഷൻ അഥവാ എക്സ്റേസ് ബാധിക്കുന്നതിനാൽ എമർജൻസി ഘട്ടങ്ങളിൽ മാത്രമേ എക്സ്റേ ഉപയോഗിക്കാറുള്ളൂ. ഗർഭസ്ഥ കാലയളവിൽ പല്ല് ക്ലീൻ ചെയ്യുക, പോടടയ്ക്കുക അല്ലെങ്കിൽ റൂട്ട് കനാൽ പോലെയുള്ള ചികിത്സാ രീതി ചെയ്യുവാൻ ഏറ്റവും സുരക്ഷിതമായ മാസം എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ട്രൈമസ്റ്ററാണ്. അതായത് 4, 5, 6 മാസങ്ങളിൽ ഈ ചികിത്സകൾ വളരെ സുരക്ഷിതമായി നിർവഹിക്കാവുന്നതാണ്. ഗർഭസ്ഥ കാലയളവിൽ മോണരോഗം പതിവാണ്. എന്നാൽ മോണരോഗം പിന്നീട് വർദ്ധിച്ചു വന്നാൽ പ്രഗ്നൻസി ജിൻജൈവൈറ്റിസ് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് എത്താറുണ്ട്. അതായത് മോണ ചുവന്ന കളറിൽ വീർത്ത് നിൽക്കുന്ന ഒരു രൂപമാണ് കാണിക്കുന്നത്. പ്രഗ്നൻസി ജിൻജൈവൈറ്റിസ് പിന്നീട് പ്രഗ്നൻസി ഗ്രാനുലോമ അഥവാ പ്രഗ്നൻസി ട്യൂമർ എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയിലേക്ക് മാറാറുണ്ട്. ഇത് പൊതുവേ കാണുന്നത് പല്ലിൻ്റെ ഇടയിലുള്ള മോണകൾ ചുവന്ന് തടിച്ച് ചിലപ്പോൾ ഒരു മൃദുവായ മുഴയുടെ രൂപത്തിലും കാണപ്പെടാം. പ്രഗ്നൻസി കാലയളവിൽ വായ ശുചിയാക്കുന്ന കാര്യത്തിൽ പലരും പുറകോട്ടാണ്. ഇതിനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ പേസ്റ്റോ ബ്രഷോ ഉപയോഗിച്ച് പല്ല് തേക്കുമ്പോൾ ഛർദി ഉണ്ടാവുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇത്തരം അവസ്ഥയിൽ പയോജനിക് ഗ്രാനുലോമ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പ്രഗ്നൻസി ട്യൂമർ വളരെ കൂടുതലായി കാണപ്പെടാറുണ്ട്. പ്രഗ്നൻസി ഗ്രാനുലോമ അഥവാ പ്രഗ്നൻസി ട്യൂമർ എന്ന രോഗാവസ്ഥ നമ്മളുടെ നാട്ടിൽ വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ഇതിന് കാരണം വായ ശുചിയാക്കുന്ന കാര്യത്തിൽ നമ്മൾ പുറകോട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. ഗർഭകാലത്ത് വായ ശുചിയാക്കാൻ പുറകോട്ട് നിൽക്കുന്നതിലും കാരണമുണ്ട്. ബ്രഷും പേസ്റ്റും ഉപയോഗിച്ച് പല്ല് തേക്കുമ്പോൾ ഉണ്ടാകുന്ന ഛർദിയാണ് ഒരു കാരണം. അതിനു പുറമെ വായ ശുചിയാക്കുന്ന കാര്യത്തിൽ കൃത്യമായ അറിവോ അവബോധമോ ഇല്ലാത്തതും ഇതിന് ഒരു കാരണമാണ്. 5% ഗർഭിണികളിലാണ് പ്രഗ്നൻസി ഗ്രാനുലോമ കാണപ്പെടുന്നത്. ഇൻഫെക്ഷനെ ചികിത്സിക്കുകയും പല്ല് ക്ലീൻ ചെയ്യുകയും വായുടെ ശുചിത്വം വീണ്ടെടുക്കുകയുമാണ് ഇതിന് ഏക ചികിത്സാരീതി. എന്നാൽ ചില ഘട്ടങ്ങളിൽ
ഗർഭധാരണം കഴിഞ്ഞ് അതായത് പ്രസവം കഴിഞ്ഞും തുടർന്നു നിൽക്കുന്നതായി കാണപ്പെടാറുണ്ട്. അത്തരം അവസ്ഥകളിൽ ഒരു ചെറിയ സർജറിയിലൂടെ ഇത് നീക്കം ചെയ്യാവുന്നതുമാണ്. ഒരു സ്ത്രീ ഗർഭം ധരിക്കാൻ തയ്യാറാവുക, അതായത് കൺസീവ് ചെയ്യാൻ തയ്യാറാകുന്ന വേളയിൽ തന്നെ അവരുടെ ഡെൻറ്റിസ്റ്റിനെ കണ്ട് വായിലെ ചെറിയ സുഷിരങ്ങളും മറ്റും എല്ലാം പരിഹരിച്ച് പല്ല് ക്ലീൻ ചെയ്യുക എന്ന ഒരു പ്രക്രിയയിലൂടെ കടന്നുപോയാൽ ഇത്തരം രോഗാവസ്ഥയെ ഗർഭകാലത്ത് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഗർഭകാലത്ത് ദന്തരോഗങ്ങൾ അവഗണിക്കുന്നത് ഒട്ടും നന്നല്ല. ഇൻഫെക്ഷൻ കൂടിയാൽ ഒരുപക്ഷേ കുട്ടിയുടെ വളർച്ചയോ അല്ലെങ്കിൽ അബോർഷന് വരെ കാരണമായേക്കാവുന്നതാണ്. എന്നാൽ പലർക്കും ഒരു ധാരണയുണ്ട് ഗർഭസ്ഥ കാലയളവിൽ യാതൊരു മരുന്നും കഴിക്കാൻ പാടില്ല എന്നുള്ളത്. എന്നാൽ ഗർഭസ്ഥ കാലയളവിൽ സുരക്ഷിതമായി കഴിക്കാവുന്ന ആൻറ്റിബയോട്ടിക്കുകളും വേദന സംഹാരികളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്.